നിങ്ങൾ നിങ്ങളുടെ കുറവുകളെ ഓർത്ത് സങ്കടപ്പെടാറുണ്ടോ? മറ്റുള്ളവരുമായി നിങ്ങളെ താരതമ്യം ചെയ്യാറുണ്ടോ? എങ്കിലൊരു കഥ പറഞ്ഞു തരാം. ഒരിടത്ത് ഒരു കാക്ക ജീവിച്ചിരുന്നു. വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയുമാണ് ആ കാക്ക കഴിഞ്ഞിരുന്നത്. അങ്ങനെ ഒരിക്കൽ ആ കാക്ക സുന്ദരിയായ ഒരു തത്തയെ കണ്ടു. തത്തയെ കണ്ടപ്പോൾ കാക്കക്ക് തന്നോട് തന്നെ ഒരു പുച്ഛം തോന്നി. തനിക്ക് കറുത്ത ഇരുണ്ട നിറമാണല്ലോ, ഈ തത്ത തന്നെയാവും ലോകത്തിലെ ഏറ്റവും സുന്ദരി. കാക്ക തത്തയോട് തന്നെ ചോദിച്ചു, അതിമനോഹരമായ നിറങ്ങളുള്ള നിങ്ങൾ തന്നെയല്ലേ ലോകത്തിൽ ഏറ്റവും സന്തോഷമുള്ളവർ? തത്ത പറഞ്ഞു, ശരിയാണ്, ഞാൻ സന്തോഷവതിയായിരുന്നു. ഒരു മയിലിനെ കാണുന്നത് വരെ അതിമനോഹരമായ മയിലാണ് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളവൾ. കാക്ക മയിലിനെ തേടി ഇറങ്ങി. പക്ഷെ ഒരുപാട് അലഞ്ഞിട്ടും കാക്ക മയിലിനെ കണ്ടില്ല. അങ്ങനെ ഒരു ദിവസം കാക്ക മൃഗശാലയുടെ മുകളിലൂടെ പറക്കുകയായിരുന്നു. അവിടെ പീൽ നിവർത്തി മനോഹരിയായി നൃത്തം ചെയ്യുന്ന മയിലിനെ കണ്ടു. കാക്ക മയിലിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, നിന്നെ കാണാൻ എത്രയോ ആളുകളല്ലേ ഇവിടെ വരുന്നത്? എന്നെ കണ്ടാൽ ആളുകൾ കല്ലെടുത്തെറിയും. നീ എത്ര സന്തോഷവതിയാണല്ലേ? മയിൽ പറഞ്ഞു, എൻ്റെ ഭംഗിയിൽ ഞാൻ അഹങ്കരിച്ചിരുന്നു. പക്ഷേ ഭംഗി കാരണമാണ് ഞാൻ ഈ കൂട്ടിൽ അകപ്പെട്ടത്. ഈ മൃഗശാലയിൽ എല്ലാ തരത്തിലുള്ള പക്ഷികളും ഉണ്ട്, നീ ഒഴിച്ച്. നിന്നെപ്പോലെ സ്വാതന്ത്ര്യത്തോടെ പറക്കാനോ സന്തോഷിക്കാനോ എനിക്ക് കഴിയില്ല. ഞാൻ ചിന്തിക്കുന്നത് നിന്നെപ്പോലെ ഒരു കാക്ക ആയിരുന്നെങ്കിൽ എന്നാണ്. നിനക്ക് നിൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാമല്ലോ. നമ്മളും പലപ്പോഴും ഈ കാക്കയെപ്പോലെ നമ്മുടെ കുറവുകളെ ഓർത്ത് സങ്കടപ്പെടാറുണ്ട്. അനാവശ്യമായി മറ്റുള്ളവരുമായി നമ്മളെ താരതമ്യം ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സമാധാനവും സന്തോഷവുമാണ് നഷ്ടപ്പെടുന്നത്. ആവശ്യമില്ലാതെ നമ്മുടെ കുറവുകളെ ഓർത്ത് സങ്കടപ്പെടാതിരിക്കുക. നമ്മുടെ കുറവുകൾ എന്ന് തോന്നുന്ന പല കാര്യങ്ങളും ജീവിതത്തിലെ പല സന്ദർഭങ്ങളിൽ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും. ഈ ലോകത്തിൽ നമ്മളെക്കാൾ കഴിവുള്ളവരും കഴിവില്ലാത്തവരുമുണ്ട്. അത് മനസ്സിലാക്കുക. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നന്ദിയോടെ ഓർക്കാം. തനിക്കുള്ള കഴിവുകളിൽ അഭിമാനിക്കുന്നവരാണ് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്.